white shirt now red, my bloody nose sleeping. You're on your tippy toes creeping around like no one knows. Think you're so criminal. Say thank you, but please I do. I want cynical. I'm a bad guy. Hi guys, welcome back to my channel. I'm Nangalda MJ. ഞാനൊരു ചെറിയ റൈഡായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചുമ്മാ സൺഡേ ഒക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് പോരടിച്ചപ്പോൾ ഒരു ചെറിയ റൈഡായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓടിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാവുന്ന ബെനലിയുടെ തന്നെ ബെനലി 300i എന്ന വണ്ടിയാണ് ഓടിക്കുന്നത്. 2015 മോഡല് BS3 വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ബെനലിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ട്വിൻ സിലിണ്ടർ 300cc സൗണ്ടിൻ്റെ കാര്യത്തിൽ വൺ ഓഫ് ദി ബെസ്റ്റ് വണ്ടിയാണ് ഈ ഒരു വണ്ടി. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയാലോ. അതിൻ്റെ എക്സോസ്റ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ പവർ ഫീച്ചേഴ്സ് എങ്ങനെയാണ്. അതേപോലെ 2015 മോഡൽ വണ്ടിയാണെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത്രയും നാളത്തെ എൻ്റെ ഫ്രണ്ടാണ് മിസ്റ്റർ അഭിരാം, പുള്ളി ഓടിക്കണതാണ്. പുള്ളിയുടെ ഇൻസ്റ്റാ നെയിം എന്ന് പറഞ്ഞാൽ ജാസ്ബോയ് എന്നാണ്. അപ്പോൾ പുള്ളി ഇതൊരു കഴിഞ്ഞ ഒരു 3-4 കൊല്ലോട്ട് ഓടിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇടാം. When I see you dancing, I'm like, hola, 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 hola. With your move fancy, make me wanna hola, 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 hola. I got your attention, spending that moolah, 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 moolah. I'ma jump up in pockets, swola, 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 swola. Swola, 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 swola. ഞാനിപ്പോൾ ഈ ഒരു വണ്ടി എന്തിനാ റൈഡിന് ചൂസ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊരു 300cc ട്വിൻ സിലിണ്ടർ, അതായത് ഇൻലൈൻ ട്വിൻ സിലിണ്ടറോട് കൂടി വരുന്ന ഒരു വണ്ടിയാണ്. വേറെ ഏതെങ്കിലും ഒരു വണ്ടി ഈ ഒരു സ്പെക്കിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു ട്വിൻ സിലിണ്ടറിൽ ഈ ഒരു ഇൻലൈൻ സൗണ്ട് കിട്ടുന്ന ഒരു വണ്ടി എനിക്ക് തോന്നുന്നു ബെനലി മാത്രമേ ഉള്ളൂന്നാണ് എൻ്റെ അറിവിൽ. അത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ബെനലി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എത്ര വരും, ഇതിൻ്റെ ഷോറൂം അവൈലബിൾ ആണോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോറൂം ഉള്ളത് കൊച്ചിയിലാണ്. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മിസ്റ്റർ ജാബിർ എന്ന് പറയും, പുള്ളിക്ക് ആക്ച്വലി ഒരു 300 എടുക്കാനായിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പുറത്ത് അന്വേഷിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു വണ്ടി മെയിൻ്റെനൻസ് ചെയ്യാനായിട്ട് ഹൈലി കോസ്റ്റ്ലിയാണ്, നമ്മൾ ഒരു സാധാരണ ആളുകൾക്ക് അധികം കൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലല്ല ഈ ഒരു വണ്ടി ഉള്ളതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പേഴ്സണലി പറയുകയാണ്, നമുക്കിപ്പോൾ സൂപ്പർ ബൈക്സ് സർവീസ് ചെയ്യുന്ന ഒരുപാട് ഔട്ട്ഡോർ സർവീസ് സെൻ്ററുകളുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു വണ്ടിയുടെ ചെയിൻ പോക്കറ്റ് ആയിക്കോട്ടെ, ബ്രേക്ക് പാഡ് ആയിക്കോട്ടെ, ഓൾമോസ്റ്റ് പാർട്സ് എല്ലാം പുറത്താണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഞാനത് പ്രിഫർ ചെയ്യില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുറത്ത് സർവീസ് ചെയ്യാം, അതായത് നമുക്ക് സർവീസ് സെൻറ്റർ അഫോർഡബിൾ അല്ല അങ്ങനെയുള്ളവർക്ക് പുറത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പാർട്സ് ഓൾമോസ്റ്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ഭീമമായ ഒരു സർവീസ് കോസ്റ്റിനെ കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പറയാനുള്ളൊരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം ബെനലി 600i ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു കുട്ടിയാണ് 300i. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഈ ഒരു രണ്ട് വണ്ടി, അതായത് 300 മെയിൻറ്റെയിൻ ചെയ്യുന്ന പൈസ ഉണ്ടെങ്കിൽ കുറച്ച് ഒരു ചെറിയ വ്യത്യാസമേ 600i കൊണ്ടുനടക്കാനായിട്ട് വരുള്ളൂ. അത് ഓൾമോസ്റ്റ് ഒരു മിക്ക വണ്ടികളും കണ്ടുവരുന്നൊരു കാര്യങ്ങളാണ്. 300 വണ്ടിക്കും 600 വണ്ടിക്കും ഓൾമോസ്റ്റ് സർവീസ് കോസ്റ്റ് സെയിമായിട്ട് തന്നെ വരാറ്. അതെന്താണെന്ന് എനിക്കറിയില്ല, ഓൾമോസ്റ്റ് സെയിമായിട്ട് തന്നെ വരാറ്. ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് നോക്കുമ്പോൾ നമുക്ക് കാണാം ഒരു UG സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടി കണ്ടുവരുന്ന മറ്റൊരു പ്രത്യേകതയാണ്, ഫ്രണ്ടിൽ ഡ്യുവൽ ഡിസ്ക് അവൈലബിൾ ആണ്. അതായത് ഈ വണ്ടിയുടെ ബ്രേക്ക് സിസ്റ്റം അത്യാവശ്യം നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് സിസ്റ്റം തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഒരു ഡ്യുവൽ ഡിസ്ക് 300cc ബൈക്ക് സെഗ്മെൻറ്റിലുള്ള ബൈക്കുകളിലും മോസ്റ്റ്ലി അവൈലബിൾ അല്ല. പക്ഷേ ബെനലി അവരുടെ ആ ഒരു ബൈക്കിന് ആ ഒരു ഡ്യുവൽ ബ്രേക്കിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ബെനലിയുടെ തന്നെ ബ്രേക്ക് പാഡിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. നമുക്കിത് ആഫ്റ്റർ മാർക്കറ്റ് ബ്രേക്ക് പാഡ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ സ്റ്റോക്ക് ബ്രേക്ക് പാഡ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഒരു എഞ്ചിൻ സൈഡ് എടുക്കുകയാണെങ്കിൽ ഒരു 300cc 38 BHP കൂടിയ ഒരു എഞ്ചിനാണ് ബെനലി ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്, ഇൻലൈൻ ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഞാൻ എഞ്ചിൻ സ്പെക്കിലേക്കൊന്നും അധികം കിടക്കുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം ഇൻലൈൻ ട്വിൻ സിലിണ്ടർ, അതുപോലെ പാരൻറ്റ് ട്വിൻ സിലിണ്ടർ, അതായത് ഞാൻ ഉപയോഗിക്കുന്ന നിഞ്ച 650 ട്വിൻ സിലിണ്ടർ തന്നെയാണ്, അത് പാരൻറ്റ് ട്വിൻ സിലിണ്ടറാണ്. ഇത് ഇൻലൈൻ ട്വിൻ സിലിണ്ടറാണ്. ഈ എഞ്ചിൻ സ്പെക്കിലേക്ക് ഞാൻ അധികം കിടക്കുന്നില്ല. ഓൾമോസ്റ്റ് ഞാൻ പറയാം എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടം ഇൻലൈൻ ട്വിൻ സിലിണ്ടറാണ്. കാരണം വെച്ചാൽ പെർഫോമൻസിൻ്റെ കേസിലല്ല, സൗണ്ടിൻ്റെ ബേസിൽ എനിക്ക് ഇൻലൈൻ ട്വിൻ സിലിണ്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
പിന്നെ ഒരു വണ്ടിയുടെ ഫ്യൂവൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 16 liter ആണ്. ഓൾമോസ്റ്റ് വണ്ടി കുറച്ച് ഹെവിയാണ്. വണ്ടിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 196 kg ഉണ്ട് ഈ ഒരു വണ്ടി. പക്ഷേ നമുക്ക് ഓടിക്കാൻ നേരത്ത് ആ ഒരു ഫീല് തോന്നില്ല. അത്യാവശ്യം വെയിറ്റ് ബാലൻസിങ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഇതൊരു അപ്രൈറ്റ് പൊസിഷനാണ് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. ഒരു സ്പോർട്സ് മോഡായിട്ടുള്ള ഒരു ഇരിപ്പും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ജസ്റ്റ് അതൊന്ന് ഇരുന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ബാക്കിലും ഇതിൻ്റെ ഡിസ്ക് ബ്രേക്സ് ഉണ്ട്. അതുപോലെ തന്നെ ബെനലിയുടെ തന്നെ ഒരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് ബാക്കിൽ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതൊരു 2050 മോഡലായതുകൊണ്ട് അന്ന് ഇതിന് ABS ബ്രേക്കിംഗ് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ വരുന്ന വണ്ടിക്ക് ABS കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. വണ്ടിയുടെ ടയർ സ്പെസിഫിക്കേഷൻ പറയുന്നത് ഫ്രണ്ടിൽ 120 ബാക്കിൽ 160 ആണ് ടയർ സൈസ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ 120/70 അതുപോലെ ബാക്ക് സൈഡിൽ 160/60 ടയർ സൈസാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഈ വണ്ടിയിൽ ഇട്ടേക്കുന്നത് പെനെല്ലിയുടെ Rosso 2 ആണ് ഈ വണ്ടിയിലെ ടയേഴ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഹലോജൻ ബൾബാണ് ഇതിൽ കൊടുത്തിരുന്നത്. ഇത് ബ്രൈറ്റും ഡിമ്മും ആയിട്ടുള്ള രണ്ട് സെക്ഷൻ ആയിട്ടുള്ള ഒരു LED അല്ല, നോർമൽ ഹലോജൻ ഹെഡ്ലൈറ്റ്സാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ രണ്ട് ഇൻഡിക്കേറ്റേഴ്സും LED ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ലൈറ്റ് ഉള്ള രീതിയിലുള്ള ഒരു ഇൻഡിക്കേറ്റേഴ്സാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ കമ്പനി തന്നെ വരുന്നൊരു നമ്പർ പ്ലേറ്റ് ഹോൾഡറാണ് ഫ്രണ്ടിലായിട്ട് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വൃത്തികേടില്ലാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നല്ല പെർപ്പസ്ഫുൾ ആയിട്ടുള്ളൊരു മഡ് ഫ്ലാപ്പാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൊടുത്തേക്കുന്നത്. ചെളി ഒട്ടും പുറയിലേക്ക് തെറിക്കാത്ത രീതിയിൽ നല്ല പെർപ്പസ്ഫുള്ളായിട്ട് തന്നെയാണ് ആ ഒരു മഡ് ഫ്ലാപ്പും കാര്യങ്ങളൊക്കെ ഈ വണ്ടി കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 6000 അടുത്താണ് ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ് ഷോറൂമിൽ വരുന്നത്. അതായത് ഓയിൽ ചേഞ്ചും ബേസിക് സർവീസും കൂടി വരുന്നത് ഒരു 6000 അടുത്താണ്. പിന്നെ ചെയിൻ സ്പോക്കറ്റൊക്കെ ഓൾമോസ്റ്റ് ഒരു 10000 അടുത്താണ് ഇതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത്. റോൾ ഓൺ അങ്ങനെ വേറെ കമ്പനിയുടെ ഒക്കെ ചെയിൻ സ്പോക്കറ്റ് അവൈലബിൾ ആണ്. എന്നാലും ഇതിന് ഷോറൂമിൽ വരുന്ന ഒരു പ്രൈസ്, അതായത് സർവീസ് ചാർജ് എല്ലാം കൂടി നിയർലി 10000 അടുത്താണ് ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ് വരുന്നത്. പിന്നെ ഒരു വണ്ടിയുടെ സീറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണ് അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു സീറ്റ് തന്നെയാണ്. നല്ല സ്മൂത്തായിട്ട് വന്ന അത്ര ആടുമല്ലാത്ത രീതിയിലുള്ളൊരു സീറ്റിങ്ങാണ് ബെനലി ഇത് കൊടുത്തേക്കുന്നത്. ഇവിടെ സീറ്റിങ്ങിലൊരു ബെനലിയുടെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. അതല്ല ബാക്കിലാണെങ്കിലും പില്ലിയനാണെങ്കിലും നല്ല കറക്റ്റായിട്ട് ഇരിക്കാവുന്ന രീതിയിൽ അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിന് നല്ലൊരു ഗ്രാബ് ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് വണ്ണമുള്ളവരാണെങ്കിൽ പോലും ഈ ഒരു ഗ്രാബ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു സീറ്റിംഗ് കിട്ടാനുള്ളൊരു സാധ്യതയല്ല, സീറ്റിംഗ് കിട്ടും. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു 200 kilometers ഞാൻ ഓടിച്ച് ഒരു റൈഡ് പോയിട്ട് വരുന്ന വഴിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്ക് അത്ര ലോങ് ഓടിച്ചിട്ടാണെങ്കിലും ഇതിൻ്റെ സീറ്റിംഗ് അല്ലെങ്കിൽ ഹാൻഡിലിങ്ങിലും ഒന്നും ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ പോയി വരാൻ പറ്റി. അത് അത്ര ലോങ് ഓടിച്ചിട്ട് നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ സൗണ്ട് തന്നെ നമുക്ക് കേൾക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് ആ ഒരു മൂഡിൽ വണ്ടി ഓടിച്ചു പോകാനും പറ്റും. അതുപോലെ തന്നെ നല്ലൊരു സീറ്റിങ്ങാണ് ബെനലി കൊടുത്തേക്കുന്നത്. ഇപ്പോൾ പില്ലിയാണ് ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിലും ഒട്ടും ഒരു ലീനിയർ ആയിട്ടുള്ളൊരു പവർ കൂടെയുള്ളൊരു വണ്ടിയാണ് വരുന്നത്. നമുക്ക് ഒട്ടും ആരെയും പേടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പവറും കാര്യങ്ങളൊന്നുമല്ല ഈ വണ്ടിക്കുള്ളത് കേട്ടോ. ഞാനിതിപ്പോൾ ഓടിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയാം. അത് ഞാൻ അതായത് നമ്മൾ രണ്ടുപേർ പുറകെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ ആരെയും പേടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പവറൊന്നും അല്ല. എന്നാൽ നമുക്ക് അത്യാവശ്യമുള്ള പവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ് ബെനലി 300i എന്ന് പറയുന്നത്. എന്തായാലും വണ്ടിയുടെ ബാക്കി റൈഡ് വിശേഷങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ചിട്ട് പറയാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ സ്വിച്ച് കൺട്രോളും മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ നോക്കാം. വളരെ ബേസിക് ആയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഒരു എഞ്ചിൻ കിൽ സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ വരുന്ന വണ്ടികൾക്കെല്ലാം ഓട്ടോ ഹെഡ്ലൈറ്റ് ഓൺ ആണ്. പക്ഷേ ഈ ഒരു വണ്ടിക്ക് ഹെഡ്ലൈറ്റ് സ്വിച്ച് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഡിം ബ്രൈറ്റ്, അതുപോലെ തന്നെ ഹസാർഡ് സ്വിച്ച്, പിന്നെ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ സ്വിച്ചും ഇവിടെ ഒരു ഹോൺ സ്വിച്ചും ഉണ്ട്. ആണ് വളരെ ബേസിക് ആയിട്ടുള്ളൊരു സ്വിച്ചും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ കീ സ്വിച്ച് കാണിച്ചുതരാം. അപ്പോൾ ഇതിൻ്റെ ഒരു കീ സ്വിച്ച് എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് അത്യാവശ്യം മടക്കി അതിനുള്ളിൽ ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന രീതിയിലുള്ള ഒരു കീ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ മീറ്റർ കൺസോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണായി കാണിച്ചു തരാം. പിന്നെ മീറ്റർ കൺസോൾ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ട്രിപ്പ് എ, ട്രിപ്പ് ബി, അതുപോലെ തന്നെ ഓഡോമീറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ ഫ്യൂവൽ ഇൻഡിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ക്ലോക്ക് ഉണ്ട്, എഞ്ചിൻ ടെമ്പറേച്ചർ കാണിക്കും. അതുപോലെ നമുക്ക് ഈ സ്പീഡ് വേണമെങ്കിൽ കിലോമീറ്റർ പെർ ഹവർ എന്നുള്ളത് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് MHP മാറ്റാൻ കൂടി പറ്റും. അത് ഒരു ഇറ്റാലിയൻ വണ്ടിയാൻ്റെ പേരിൽ അവർ ആ ഒരു ഓപ്ഷൻ കൂടി ആ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ജസ്റ്റ് ഓയിൽ ഇൻഡിക്കേഷൻ, ന്യൂട്രൽ ഹെഡ്ലൈറ്റ്, പിന്നെ ഇവിടെ ഫ്യൂവൽ ലോ ഉള്ള ഒരു ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ഇൻഡിക്കേറ്ററിൻ്റെ ലെഫ്റ്റ് റൈറ്റിൻ്റെ ഇൻഡിക്കേഷൻ, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് മീറ്ററിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിതിൻ്റെ ഒരു എക്സ്പോസിനോട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് എക്സോസ്റ്റാണ് ഈ വണ്ടിയിൽ വെച്ചിട്ടുള്ളൂ. ഈ ബെനലിയുടെ മെയിൻ കോംബോ എന്ന് പറയുന്നത് ബെനലി IXL ആണ്.
ബെനലിയും ഐ എക്സിലും, അതായത് ഐ എക്സിൻ്റെ എക്സോസ്റ്റും കൂടി ഉണ്ടെന്നുണ്ടെങ്കിലാണ് ബെനലിയുടെ പ്യുവർ ആയിട്ടുള്ള സൗണ്ട് കിട്ടുള്ളൂ. അത് കമ്പനി തന്നെ പറയുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിപ്പോൾ സ്റ്റോക്ക് എക്സോസ്റ്റ് ആണ്. ഈ സ്റ്റോക്ക് എക്സോസ്റ്റിൻ്റെ സൗണ്ട് നമുക്കൊന്ന് ജസ്റ്റ് കേൾക്കാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് പറയാം. അതായത് ഞാനിപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു 5.7 ആണ്. എനിക്ക് നല്ല പ്ലാഞ്ചറ്റ് ഫുട്ട് രണ്ട് സൈഡിലുണ്ട്. നമുക്ക് നോക്കുമ്പോൾ കാണാം എൻ്റെ മുട്ട് ജസ്റ്റ് ഒരു ബെൻഡായിട്ട് തന്നെ ഇരിക്കണം. ഇങ്ങനെ ടോളറായിട്ടൊന്നുമല്ല, അന്ന് അത്യാവശ്യം ടോളായിട്ടുള്ളവർക്കും ഓടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഒരു ലെഗ് റൂം സെറ്റപ്പൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു അപ്പൈച്ചർ ആണ് ഇതിൻ്റെ ഒരു റൈഡിംഗ് പൊസിഷൻ. നമ്മളിരിക്കുന്നു ജസ്റ്റ് ഹോൾഡ് ചെയ്യുന്നു, അല്ലാതെ ഇങ്ങനെ ഫ്രണ്ടിലേക്കൊന്നും സ്പോർട്ടി മോഡിൽ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലവണ്ണം ലോങ് ഡ്രൈവൊക്കെ ടൂർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ എൻ്റെ ഒരു ഹാൻഡിൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് മിറർ ചെയ്ത് ആഫ്റ്റർ മാർക്കറ്റ് മിറേഴ്സ് ഉണ്ടോ? ഇത് വലിയ പർപ്പസ്ഫുൾ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചാണ്. എന്നാൽ ഓൾമോസ്റ്റ് കാണാനൊക്കെ പറ്റും. പിന്നെ സ്റ്റോക്ക് മിറേഴ്സ് വരുന്ന ഇവിടെ നിന്നാണ്. അത് അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉള്ള ഒരു മിറർ തന്നെയാണ് കമ്പനി കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിച്ചിട്ട് വന്നാലോ. ഹലോ, അതിപ്പോൾ കോർണറിങ്ങിലാണെങ്കിലും അല്ലാതെ നമ്മൾ ട്രാഫിക്കിൽ ക്ലിക്ക് ചെയ്ത് പോകുമ്പോഴാണെങ്കിലും നല്ലൊരു സ്റ്റെബിലിറ്റി ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഹാൻഡിലിങ്ങിനാണെങ്കിലും വളരെ പക്കയായിട്ടുള്ളൊരു ഹാൻഡിൽ സെറ്റപ്പാണ് ഫാമിലി ഒരു വണ്ടിക്ക് കൊടുത്തത്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടി ഹൈവേ കൂടി ഓടിക്കാൻ നേരത്ത് ഒരു 80-85 കഴിയാൻ നേരത്ത് ചെറിയൊരു വിൻഡ് ബ്ലാസ്റ്റ് മേത്തേക്ക് കിട്ടുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഇതൊരു വളരെ ചെറിയൊരു വിൻഷീൽഡാണ് ബെനലി ഈ ഒരു വണ്ടിക്ക് കൊടുത്തുള്ളൂ. കുറച്ചുകൂടി വലിപ്പമുള്ള അപ്പറായിട്ടുള്ള ഒരു വിൻഷീൽഡ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു വിൻഡ് ബ്ലാസ്റ്റ് ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്, നമുക്കത് ഫിക്സ് ആക്കാം. ഇപ്പോൾ ഇവിടെ ചെറിയൊരു ഓപ്പൺ ഹൈ വരുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് ത്രോട്ട് കൊടുക്കുകയാണ്. വണ്ടിക്ക് ബെനലി കൊടുത്തേക്കുന്നത് ഒരു ട്വിൻ സിലിണ്ടർ വണ്ടിയിൽ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് എങ്ങനെയാണ് ഒരു സൗണ്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിൻ്റെ സൗണ്ട് എഞ്ചിനീയേഴ്സിനൊക്കെ എന്തായാലും കൺഗ്രാറ്റ്സ് ചെയ്യണം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഇൻലൈൻ എഞ്ചിൻ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റേഷൻ ആയി ഇതാരും പേടിപ്പിക്കുന്ന ഒരു പവർ ഇല്ല എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് പറയാൻ കാരണമുണ്ട്. കാരണം ഇതൊരു ഇൻലൈൻ എഞ്ചിൻ ആയതുകൊണ്ട് ഈ ഒരു വണ്ടിക്ക് നമുക്ക് ഇനീഷ്യൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കുറച്ച് കുറവാണ്. അതായത് ഒരു പാരൽ ട്വിൻ എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ച് പെർഫോമൻസ് കുറയും. കാരണം ഈ വണ്ടി കയറി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഒരു 6,000-7,000 RPM കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ വണ്ടി ഇവൻ്റെ ഒരു ഫുൾ പവറും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബൈക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് നമുക്കൊരു 200 സെഗ്മെൻറ്റിലൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു 300cc അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് ഈ ഒരു ബൈക്ക്. പിന്നെ ഈ ഒരു വണ്ടിയുടെ മൈലേജിനെ കുറിച്ച് ചോദിച്ചാലും ഒരു 25-30 ഇടയിലുള്ള ഒരു മൈലേജും ഈ ഒരു വണ്ടി തരുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ബെനലി 300 ഓടിച്ചിട്ടുള്ള എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ സൈനിങ് ഓഫ് MJ.